ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇതാ ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഇതുവരെ നല്ല മഴ ആയിരുന്നു. അപ്പോൾ ക്ലൈമറ്റ് ഒക്കെ ചെറിയ രീതിക്ക് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ വെട്ടമൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വാഷ് ചെയ്ത് വെച്ച കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ട്, നമ്മൾ പിന്നെ ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഉണക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മഴ കാരണം ഞാൻ ഡ്രസ്സൊക്കെ നല്ല പോലെ ഉണക്കിയതിന് ശേഷമാണ് കേട്ടോ വിരിച്ചിടാൻ പോകുന്നത്. ഇല്ലെങ്കിൽ 2-3 ദിവസം എടുക്കുകയാണ് കേട്ടോ ഉണങ്ങാനുള്ള ടൈം. അപ്പം അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇതാ ഈ ഡ്രസ്സൊക്കെ നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് നല്ലോണം ആറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും